മൈഗ്രെയിൻ ഉള്ളവർക്കും തലവേദന ഉള്ളവർക്കും അതേപോലെ തന്നെ കഫക്കെട്ടുള്ളവർക്കും ആവി പിടിക്കാനുള്ള ഒരു എളുപ്പമാർഗ്ഗമാണിത്. ഏറ്റവും ചെറിയ കുക്കറിനകത്ത് 1/2 ലിറ്റർ വെള്ളം ഒഴിക്കുക, ചൂടാക്കുക. പിന്നീട് നമ്മൾ PVC പൈപ്പ്, കട്ടിയുള്ള PVC പൈപ്പ്, ചൂടുവെള്ളം വരാനുള്ള PVC പൈപ്പ് ഒരു 3/4 മീറ്ററോളം ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക. ഈ ഭാഗത്ത് ഇത്ര ഒരു ഭാഗം ഉണ്ടാക്കുക. എന്നിട്ട് കുക്കറിൻ്റെ മുകളിൽ നിന്ന് വെയിറ്റ് മാറ്റിയിട്ട് ആവി വരുമ്പോൾ അതിലേക്ക് വെക്കുക. നമുക്ക് ആവശ്യമുള്ള ചൂട് എത്തുന്നവരെ സുഖമായിട്ട് അതിൽ ആവി പിടിക്കാൻ കഴിയും, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് നമ്മുടെ നെറ്റിയിൽ ആവി പിടിക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെ ചൂടിനനുസരിച്ചുള്ള ആവി ഇതിൽ നമുക്ക് പിടിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു മാർഗ്ഗം.